ഹായ്, എല്ലാവർക്കും ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറന്റ് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കാം. നമ്മളിന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഒരു ട്രാൻസ്ജെൻഡറിനെ പറ്റിയാണ്. റേഡിയോ ജോക്കിയായ അനന്യ കുമാരി അലക്സ് ആണ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ. മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നിന്നാണ് അനന്യാകുമാരി അലക്സ് ജനവിധി തേടുന്നത്. അപ്പോ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ട്രാൻസ്ജെൻഡർ അനന്യാകുമാരി അലക്സ് ആണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ക്യാമ്പയിനാണ് കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിൻ. അതിന്റെ പേര് ജൽശക്തി അഭിയാൻ ക്യാച്ച് ദ റെയിൻ എന്നാണ്. ലോക ജലദിനം, അതായത് മാർച്ച് മാസം 22-ാം തീയതി ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനാണ് ജൽശക്തി അഭിയാൻ. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത്. മഴവെള്ള പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട്, മഴവെള്ളം സംഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന ഒരു ക്യാമ്പയിനാണ് ജൽശക്തി അഭിയാന്റെ ക്യാച്ച് ദ റെയിൻ എന്ന ക്യാമ്പയിൻ. ഈ ക്യാമ്പയിന്റെ പ്രമേയം ക്യാച്ച് ദ റെയിൻ വെയർ ഇറ്റ് ഫോൾസ് വെൻ ഇറ്റ് ഫോൾസ് എന്നാണ് പ്രമേയം. ഓർമ്മിച്ച് വെച്ചിരിക്കാം, കേന്ദ്ര ജൽശക്തി മന്ത്രാലയത്തിന്റെ ക്യാച്ച് ദ റെയിൻ ക്യാമ്പയിന്റെ പ്രമേയം ക്യാച്ച് ദ റെയിൻ വെയർ ഇറ്റ് ഫോൾസ് വെൻ ഇറ്റ് ഫോൾസ് എന്നാണ്. കേന്ദ്ര ജൽശക്തി മന്ത്രാലയം നിലവിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തി ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ആണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിനെ പറ്റിയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കോവിഡ് വാക്സിനായ കോവാക്സിൻ ഹൈദരാബാദിലെ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനമായ ബയോടെക് ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവിഡ് വാക്സിനാണ് കോവാക്സിൻ. ഇപ്പോ അടിയന്തര ഉപയോഗത്തിന് കോവാക്സിന് അനുമതി നൽകിയ രാജ്യമാണ് നേപ്പാൾ. അപ്പോ അടിയന്തര ഉപയോഗത്തിന് കോവിഡ് 19 വാക്സിനായ കോവാക്സിൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കോവിഡ് 19 വാക്സിനായ കോവാക്സിൻ ഉപയോഗിക്കുന്നതിന് അനുമതി നൽകിയ രാജ്യം നേപ്പാളാണ്. നമുക്കറിയാം കോവാക്സിൻ വികസിപ്പിച്ചിരിക്കുന്നത് ഭാരത് ബയോടെക് ആണ്, ഹൈദരാബാദിലെ ഭാരത് ബയോടെക് ആണ്. ഭാരത് ബയോടെക്കിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള വ്യക്തി ഡോക്ടർ കൃഷ്ണ എം ഹില്ലയാണ്. അതുപോലെ നേപ്പാളിന്റെ തലസ്ഥാനം നമുക്കറിയാം കാഠ്മണ്ഡു ആണ്. നേപ്പാളിന്റെ കറൻസി നേപ്പാളി റുപ്പിയാണ്. നേപ്പാളിന്റെ പ്രസിഡന്റ് ബിന്ധ്യാദേവി ഭണ്ഡാരിയാണ്. അതുപോലെ നേപ്പാളിന്റെ പ്രധാനമന്ത്രി കെപി ശർമ്മ ഒലിയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മണിപ്പൂർ സംസ്ഥാനത്തെ പറ്റിയാണ്, വടക്കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിനെ പറ്റിയാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ വൻധൻ വികാസ് യോജനയുടെ മോഡൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് മണിപ്പൂരാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതിയായ വൻധൻ വികാസ് യോജന വേണ്ട രീതിയിൽ ഉപയോഗിച്ച സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിലുള്ളത് മണിപ്പൂരിനാണ്. അപ്പോൾ മണിപ്പൂരിനെ മോഡൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൻധൻ വികാസ് യോജനയുടെ മോഡൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് മണിപ്പൂർ. മണിപ്പൂരിന്റെ തലസ്ഥാനം നമുക്കറിയാം ഇംഫാലാണ്. മണിപ്പൂരിന്റെ ഗവർണർ ശ്രീമതി നജ്മ ഹെപ്തുള്ളയാണ്, മുഖ്യമന്ത്രി ശ്രീ എൻ ബൈരൻ സിംഗ് ആണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയാണ്. ഒരു കളിക്കാരന് പരിക്കേറ്റതിനെ തുടർന്ന് ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ നഷ്ടപരിഹാരം ലഭിച്ച ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ കളിക്കാരന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ നഷ്ടപരിഹാരം ലഭിച്ച ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ് താരം സന്ദേശ് ജിങ്കാന് പരിക്കേറ്റതിനെ തുടർന്നാണ് ഫിഫ നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഫിഫ യോഗ്യതാ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു സന്ദേശ് ജിങ്കാന് പരിക്ക് പറ്റിയത്. അതുകൊണ്ടാണ് ഫിഫ കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ന്യൂഡൽഹിയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷൻ ISSFന്റെ വേൾഡ് കപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൽ വനിതാ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് യശസ്വിനി ദേശ്വാള. അപ്പോ ഷൂട്ടിംഗ് വേൾഡ് കപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൽ വനിതാ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയിരിക്കുന്നത് ഇന്ത്യൻ ഷൂട്ടിംഗ് താരം യശസ്വിനി ദേശ്വാളാണ്. ഈ വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയിരിക്കുന്നത് മനു ഭാഗറാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ആണ്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവായിട്ട് നിയമിതരായിരിക്കുന്നത് ശ്രീ അരിന്ദം ബാഗ്ചിയാണ്. അപ്പോ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ സ്പോക്സ് പേഴ്സണായിട്ട് നിയമിതനായിരിക്കുന്നത് അരിന്ദം ബാഗ്ചിയാണ്. വിദേശകാര്യ മന്ത്രാലയം നിലവിൽ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേന്ദ്രമന്ത്രി ആരാണ്? ഡോക്ടർ എസ് ജയശങ്കറാണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ പറ്റി തന്നെയാണ്. 31-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായിരിക്കുന്നത് വനിതാ വിഭാഗത്തിൽ കേരളമാണ്. അപ്പോൾ 31-ാമത് ദേശീയ സീനിയർ വനിതാ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായിരിക്കുന്നത് കേരളമാണ്. ഇതിന് വേദിയായത് ഉത്തരാഖണ്ഡിലെ രുദ്രാപൂറാണ്. അതുപോലെ പുരുഷ വിഭാഗം 31-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയിരിക്കുന്നത് സർവീസസ് ആണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷൻ ISSFന്റെ വേൾഡ് കപ്പിൽ സ്കീറ്റ് ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ഗാനേമേത് സെഖോൺ. അപ്പോ ബ്രോൺസ് മെഡലാണ് നേടിയിരിക്കുന്നത്, വെങ്കല മെഡലാണ് നേടിയിരിക്കുന്നത്. അപ്പോ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ ലോകകപ്പിൽ സ്കീറ്റ് ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ വനിതാ താരമാണ് ഗാനേമേത് സെഖോൺ. അതുപോലെ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്തിരിക്കുന്നത്? ജർമ്മനിയിലെ മ്യൂണിക്കിലാണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നതും ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ വേൾഡ് ഷൂട്ടിംഗ് പാരാ സ്പോർട് വേൾഡ് കപ്പിനെ പറ്റിയാണ്. അപ്പോ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷന്റെ വേൾഡ് ഷൂട്ടിംഗ് പാരാ സ്പോർട് വേൾഡ് കപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൽ ജേതാവായിരിക്കുന്നത് ഇന്ത്യക്കാരനായ സിംഗ് രാജാണ്. അതുപോലെ തന്നെ വേൾഡ് ഷൂട്ടിംഗ് പാരാസ്പോർട് വേൾഡ് കപ്പിന് വേദിയായിരിക്കുന്നത്
യുഎഇയിലാണ്. അടുത്ത ഡിസ്കസ് ചെയ്യുന്നത് മലേഷ്യൻ ബാഡ്മിന്റൺ താരം ലീസി ജിയയെ പറ്റിയാണ്. ഓൾ ഇംഗ്ലണ്ട് ഓപ്പൺ മെൻസ് ടൈറ്റിൽ ജേതാവായിരിക്കുന്നത് ലീസി ജിയയാണ്. റണ്ണേഴ്സ് അപ്പ് ആയിരിക്കുന്നത് ഡെൻമാർക്ക് താരം വിക്ടർ അക്സൽസൺ ആണ്. അപ്പോ ഓൾ ഇംഗ്ലണ്ട് ഓപ്പൺ മെൻസ് ടൈറ്റിൽ ജേതാവായിരിക്കുന്നത് മലേഷ്യൻ ബാഡ്മിന്റൺ താരം ലീസി ജുവയാണ്. റണ്ണറപ്പ് ആയിരിക്കുന്നത് ഡെൻമാർക്ക് താരം വിക്ടർ അക്സൽസൺ ആണ്. അതുപോലെ വനിതാ വിഭാഗത്തിൽ ജേതാവായിരിക്കുന്നത് ജപ്പാൻ താരം നസോമി ഒക്കുഹാരയാണ്. റണ്ണറപ്പ് ആയിരിക്കുന്നത് തായ്ലൻഡ് താരം പോൺപാവെ ചൊച്ചുവോങ് ആണ്. അടുത്ത ഒന്ന് രണ്ട് ദിനങ്ങളാണ്, അതിലൊന്നാണ് മാർച്ച് മാസം 20 നമ്മൾ വേൾഡ് സ്പാരോ ഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. വേൾഡ് സ്പാരോ ഡേ 2021 പ്രമേയം ഐ ലവ് സ്പാരോസ് എന്നതാണ്. അതുപോലെ മാർച്ച് മാസം 21 നമ്മൾ ഇന്റർനാഷണൽ ഡേ ഓഫ് ഫോറസ്റ്റ് ആയിട്ടാണ് ആചരിക്കുന്നത്. വനസമ്പത്ത് സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അന്തർദേശീയ ദിനമാണ് ഇന്റർനാഷണൽ ഡേ ഓഫ് ഫോറസ്റ്റ്. നമ്മൾ ആചരിക്കുന്നത് മാർച്ച് മാസം 21 പ്രമേയം ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ എ പാത്ത് ടു റിക്കവറി ആൻഡ് വെൽബീയിങ് എന്നുള്ളതാണ്. അടുത്തത് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേ ആണ് വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനം. മാർച്ച് മാസം 22 അതായത് ഇന്നാണ് നമ്മൾ ലോക ജലദിനം ആചരിക്കുന്നത്. 2021 ലോക ജലദിനത്തിന്റെ പ്രമേയം വാല്യൂയിങ് വാട്ടർ എന്നതാണ്. അപ്പൊ ഈ പ്രമേയം ഓർമ്മിച്ചു വെച്ചിരിക്കുക. ജലസ്രോതസ്സുകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ ലോക ജലദിനം ആചരിക്കുന്നത് മാർച്ച് മാസം 22 പ്രമേയം വാല്യൂയിങ് വാട്ടർ എന്നതാണ്. അടുത്തത് ഒന്ന് രണ്ട് വിയോഗമാണ്, അതിലൊന്നാണ് 2021 മാർച്ചിൽ അന്തരിച്ച കാസറ്റ് ടേപ്പിന്റെ കണ്ടുപിടിച്ച വ്യക്തിയാണ് ലൂ ഒട്ടൈൻസ്. അതുപോലെ 2021 മാർച്ചിൽ അന്തരിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാവും അതുപോലെ മുൻ കേരള ഡെപ്യൂട്ടി സ്പീക്കറുമായിരുന്ന വ്യക്തിയാണ് ശ്രീ സി എ കുര്യൻ. അതുപോലെ 2021 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഒഡീസി നർത്തകിയാണ് ലക്ഷ്മിപ്രിയ മഹാപത്ര. പ്രധാനപ്പെട്ട വിയോഗങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കാം. 2021 മാർച്ചിൽ അന്തരിച്ച കാസറ്റ് ടേപ്പ് കണ്ടുപിടിച്ച വ്യക്തിയാണ് ലോ ഒട്ടൈൻസ്. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് ദി ഡേ ആണ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ മൊബൈൽ ആപ്പ് സ്റ്റോറിന്റെ പേര് എന്താണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് ദി ഡേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഉത്തരം അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഉത്തരം അറിയില്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പോയി കാണുക, ആ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യമാണ് ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലെ വനിതകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും അവരിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഐക്യരാഷ്ട്രസഭയുടെ UNDP യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ച ക്യാമ്പയിന്റെ പേരെന്താണെന്നുള്ളത്. അപ്പൊ ക്യാമ്പയിന്റെ പേര് സഹീ ദിശ എന്നാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറന്റ് അഫയേഴ്സ് അപ്ഡേറ്റ്സുകളാണ്. ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറന്റ് അഫയേഴ്സ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഡെയിലി കറന്റ് അഫയേഴ്സിന്റെ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെയും ബൈ ബൈ ആൻഡ് താങ്ക് യു.